അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നിങ്ങളുമായി പങ്കെടുക്കുന്ന ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: പരിഹാസി നിന്നെ പകയ്ക്കാനിരിക്കേണ്ടതിന് നീ അവനെ ശാസിക്കരുത്, ജ്ഞാനിയെ ശാസിക്കുക, അവൻ നിന്നെ സ്നേഹിക്കും. സഹസ്രാഗ്യങ്ങൾ 9-ാം അധ്യായം 8-ാം വചനം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള വചനങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്കുകയും ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറന്നു. ഇനി ഒരു ഗാനം കേൾക്കാം. അനുഗ്രഹത്തിനധിപതി അനന്തകൃപ തരുന്നത് അനുദിനം നിൻ പാദം കേറി അടിയാനു നിൻ കൃപ മതി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുന്നു. സാധു ജ്ഞാനി ശോണിതങ്ങൾ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ചൊല്ലുന്നു. വിഷമ്യാമുള്ളേതുക്കും കരകേറി നടവു രക്ഷകനൻ കരുവേഗമാ. തീർന്നെൻ പാതയിൽ ഞാൻ അനിനെ പോലോടിടുന്നു. ആരുമേനിക്കില്ലെന്നു ഞാനേകനായി തീർന്നുവെന്നു മാനസത്തിലാതി പൂണ്ടു ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയാൽ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂമിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂത വന്നിടും. ഏറ്റം സ്നേഹചൂടൊപ്പവുമായി വന്നിടും. നാളെയെ കൊണ്ടെൻ മനസ്സിൽ യവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വരരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്കുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.